കവിത കൊടിയേറ്റം. ജയചന്ദ്രൻ. ഫാസിസം നമ്മുടെ അയൽക്കാരനാണ്. തൊട്ടടുത്തുള്ള ഒരു തീപ്പൊരിയിലാണ് നാം ഉള്ളത്. പെട്ടെന്ന് കത്തിത്തീരുന്ന ദുരനുഭവം അതിൻ്റെ തുടക്കമേയല്ല. വളരെ പതുക്കെ, ചുട്ടുപൊള്ളലൊന്നുമില്ലാത്ത മധുരം. മധുരിച്ച് മധുരിച്ച് അയൽക്കാരനു ചുറ്റും അംഗബലം കൂടും. എല്ലാം പച്ചയ്ക്കു വേവുന്ന ഇടം. തേൻ ഒരു തുള്ളി പോലും എങ്ങുമുണ്ടാകില്ല. ചുടുരക്തവും മാംസവും മാത്രം. അംഗബലം കൂടി അടിമകളുടെ വിയർപ്പും പട്ടിണിയും ഉത്സവം. പേടിയുടെ മിടിപ്പ് താളം. ശവങ്ങൾക്കുമേൽ കൊടിയേറ്റം. വായ നാവിന് തടവറ. പാൽപുഞ്ചിരിയോടെ പല്ലിൻ്റെ അഴികൾ. ഒരെഴുത്തെങ്കിലും, ഒരു വരി കവിതയെങ്കിലും നിൽക്കക്കള്ളിയില്ലാതെ ഒഴുകിയെത്തില്ല. സഹികെട്ട് അക്ഷരങ്ങൾ ആത്മഹത്യ ചെയ്യുന്നതു കാണാം. ജന്മമെടുത്തതിനെ സ്വയം ചോദ്യം ചെയ്യുന്ന ഓരോ അക്ഷരവും ആയുധമാക്കാത്തവരെ നോക്കി കണ്ണു തുറിച്ചുകൊണ്ടുള്ള തൂങ്ങി നിൽപ്പ്. രക്തം പാട്ടുനിർത്തും. പുഴ പറയുന്നത് മാത്രം കേട്ട് വഴി ചോദിച്ചുകൊണ്ടിരിക്കും. ഒഴുകാൻ ധൈര്യമില്ലാതെ നിറഞ്ഞു വീർക്കും. ഭൂമിയിൽ നിന്ന് ഒരു പക്ഷിയും മുകളിലേക്ക് പറക്കില്ല. ചോദിക്കാതെ തൊടില്ല ഒരു ധാന്യമണിയും. ആകാശത്തിന്റെ വാടക കൊടുക്കാൻ പക്ഷികൾ പല ദേശത്തിലേക്കും നാടുകടക്കുന്നു. സ്തുതിയും സ്തോത്രവും ചൊല്ലി പല വിത്തുകൾ കൊക്കിലാക്കി തിരിച്ചെത്തുന്നു. ഫാസിസം പുതുധാന്യങ്ങൾ വിളയിച്ച് പുതുകാറ്റുകൾ സ്വദിച്ച് വൻമരങ്ങളാകുന്നു. പക്ഷികൾ ചേക്കേറുന്നു, പാടുന്നു. നിസ്സംഗരായ കൂലിയെഴുത്തുകാരുടെ കുട്ടികളാണ് ഇന്ന് അക്ഷരങ്ങൾ. പട്ടും വളയും കിട്ടുന്ന രാജപാതയിലേക്ക് ഗായകരും നർത്തകികളും അവയെ കൈപിടിച്ച് കൊണ്ടുപോകുന്നു. സ്വാതന്ത്ര്യത്തിന്റെ മുഴക്കങ്ങൾക്കു വേണ്ടി ആകാശത്തിലേക്കും ഭൂമിയിലേക്കും ഓടിത്തളർന്ന കുഞ്ഞുങ്ങൾ. ആർക്കും പിടികൊടുക്കാതെ അധികാരത്തെ ഉറക്കം കെടുത്തിയ വലിയ ചരിത്രങ്ങൾ വീണ്ടും വീണ്ടും വായിക്കുന്ന ഇടത്തേക്ക് സായുധരായ സൈന്യങ്ങൾ ഓടിപ്പോകുന്നത് കാണൂ. ചരിത്രം ഇനി എങ്ങുമുണ്ടാകില്ല.